നമസ്കാരം. കേട്ടറ്റ് സിംപ്ലിഫൈഡ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ വരാൻ പോകുന്ന കേട്ടറ്റ് പരീക്ഷയ്ക്ക്, കാറ്റഗറി 1 and 2 പരീക്ഷകൾക്ക് EVS ഭാഗത്തു നിന്ന് വരാനായിട്ട് സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നേരത്തെ ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ പാർട്ട് 2 വീഡിയോയാണ്. ആ വീഡിയോയുടെ ബാക്കിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കാം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, ഗ്രേ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗ്രേ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗ്രേ വിപ്ലവമാണ്, നേരത്തെ പിങ്ക് ആയിരുന്നു, ഇപ്പോൾ ഗ്രേ ആയി. ഓപ്ഷൻ എ കൽക്കരി ഉൽപ്പാദനം, ബി എണ്ണക്കുരു ഉൽപ്പാദനം, സി പച്ചക്കറി, ഡി രാസവളങ്ങളുടെ ഉൽപ്പാദനം. ഗ്രേ വിപ്ലവം ഇതിലേതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രാസവളങ്ങൾ. രാസവളങ്ങളാണ്, രാസവളങ്ങളുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടാണ് ഗ്രേ വിപ്ലവം ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, രാസവളങ്ങളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അടുത്തത്, ബ്ലാക്ക് വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്ലാക്ക് വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ കൃഷി, ബി പെട്രോളിയം, സി ചെമ്മീൻ, ഡി പച്ചക്കറി. ബ്ലാക്ക് വിപ്ലവം ഇതിലേതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കൃഷി, പെട്രോളിയം, ചെമ്മീൻ, പച്ചക്കറി. ആൻസർ നോക്കാം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, പെട്രോളിയം. അപ്പോൾ ബ്ലാക്ക് വിപ്ലവം പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, പെട്രോളിയം പ്രൊഡക്ട്സ് അതിൻ്റെ ഉൽപ്പാദനവുമായിട്ടാണ് ബ്ലാക്ക് വിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, ഗോൾഡൻ അല്ലെങ്കിൽ സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഡൻ റവല്യൂഷൻ അല്ലെങ്കിൽ സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ രാസവളം, ബി പാലുൽപാദനം, സി ഔഷധം, ഡി തേനും ഹോർട്ടിക്കൾച്ചറും. ഇതിൽ പാലുൽപാദനം ആവില്ല എന്തായാലും. പാലുൽപാദനം നമ്മൾ ഏത് വിപ്ലവത്തിലാണ് പഠിച്ചിട്ടുള്ളത്? ധവള വിപ്ലവത്തിലാണ്. ധവള വിപ്ലവമാണ് പാലുൽപാദനമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അതും ആവില്ല. അതുപോലെ തന്നെ രാസവളവും ആവില്ല. ബാക്കിയുള്ള ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഉത്തരം. ഗോൾഡൻ അല്ലെങ്കിൽ സുവർണ വിപ്ലവമാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി, തേനും ഹോർട്ടിക്കൾച്ചറും. ഇതാണ് അതിൻ്റെ ഉൽപ്പാദനമാണ് സുവർണ വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, റെഡ് റവല്യൂഷൻ അല്ലെങ്കിൽ ചുവന്ന വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റെഡ് റവല്യൂഷൻ അല്ലെങ്കിൽ ചുവന്ന വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ തുകൽ, ബി മാംസം, മാംസവും അതുപോലെ തക്കാളി ഉൽപ്പാദനവും, സി ഉള്ളി, ഡി രാസവളങ്ങൾ. അപ്പോൾ നമ്മൾ തുകലിനെ പറ്റിയിട്ടും ഉള്ളിയെ പറ്റിയിട്ടും രാസവളങ്ങളെ പറ്റിയിട്ടുള്ള വിവിധ വിപ്ലവങ്ങളെ പറ്റി നമ്മൾ നേരത്തെ മുൻപത്തെ വീഡിയോയിലും അതുപോലെ ഈ വീഡിയോയിലെ ആദ്യത്തെ ചോദ്യങ്ങളിലും പഠിച്ചതാണ്. അപ്പോൾ പിന്നെ ഉത്തരം ഒരു ഓപ്ഷനിലേ വരാൻ സാധ്യതയുള്ളൂ. ഓക്കെ, ഓപ്ഷനായിട്ട് തന്നിട്ടുള്ളത് തുകൽ, മാംസം അല്ലെങ്കിൽ മാംസവും തക്കാളി ഉൽപ്പാദനവും, ഓപ്ഷൻ സി ഉള്ളി, ഓപ്ഷൻ ഡി രാസവളങ്ങൾ. ഇതിലേതായിരിക്കും ഉത്തരം വരിക? ഒരു ഉത്തരം ഒരു ഓപ്ഷൻ തന്നെയല്ലേ ബാക്കിയുള്ളൂ. യെസ്, ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, മാംസവും തക്കാളി ഉൽപ്പാദനവും. അതാണ് റെഡ് റവല്യൂഷൻ അല്ലെങ്കിൽ ചുവന്ന വിപ്ലവം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഓരോ വിപ്ലവങ്ങളും എഴുതി വെച്ച് അതൊരു നോട്ട് തയ്യാറാക്കിയാൽ പഠിക്കാനായിട്ട് എളുപ്പമുണ്ടാവും. ഓരോ വിപ്ലവവും അതുപോലെ തന്നെ അതിൻ്റെ അതെന്തിനെ പറ്റിയിട്ടാണ്, അതിൻ്റെ വക്താവ് ആരാണ് എന്നുള്ള കാര്യങ്ങൾ ഹൈഫനോട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുമ്പോൾ എളുപ്പമുണ്ടാവും. വീഡിയോ കാണുമ്പോൾ തന്നെ അത് എഴുതി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, മാംസം, തക്കാളി ഉൽപ്പാദനം എന്നിവയാണ് റെഡ് റവല്യൂഷനുമായി ബന്ധപ്പെട്ടത്. അടുത്തത്, റൗണ്ട് റവല്യൂഷൻ അല്ലെങ്കിൽ വൃത്ത വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്തത്, റൗണ്ട് റവല്യൂഷൻ അല്ലെങ്കിൽ വൃത്ത വിപ്ലവം അതേതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ഉരുളക്കിഴങ്ങ് ഉൽപ്പാദനം, ബി മുട്ടയുൽപാദനം, സി പച്ചക്കറി ഉൽപ്പാദനം, ഡി ഔഷധം. ഏതായിരിക്കും? റൗണ്ട് റവല്യൂഷൻ അല്ലെങ്കിൽ വൃത്ത വിപ്ലവം ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഒന്നുകൂടി ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഉരുളക്കിഴങ്ങ് ഉൽപ്പാദനം, ബി മുട്ടയുൽപാദനം, സി
പച്ചക്കറി ഉൽപാദനം, ഡി ഔഷധ ഉൽപാദനം. നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ, ഉരുളക്കിഴങ്ങ് ഉൽപാദനം. അതാണ് റൗണ്ട് റവല്യൂഷൻ അല്ലെങ്കിൽ വൃത്തവിപ്ലവം എന്ന്, ഏത് വൃത്തവിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് ഉൽപാദനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നിത്യഹരിത വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിത്യഹരിത വിപ്ലവം, ഹരിതവിപ്ലവം അല്ല, നിത്യഹരിത വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ എണ്ണക്കുരു ഉൽപാദനം, ബി മുട്ടയുൽപാദനം, സി കാർഷിക മേഖലയുടെ മൊത്തത്തിലുള്ള വികസനം, ഡി കൽക്കരി ഉൽപാദനം. നിത്യഹരിത വിപ്ലവം ഇതിലേതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? എണ്ണക്കുരു ഉൽപാദനവും മുട്ടയുൽപാദനവും ഒന്നും ആവില്ല എന്തായാലും. ആ പേര് നോക്കുമ്പോൾ തന്നെ നമുക്ക് എന്തായിരുന്നു തോന്നണത്, നിത്യഹരിത വിപ്ലവം എന്ന് കേൾക്കുമ്പോൾ. ഓക്കെ, നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരമായിട്ട് വരുന്നത് യെസ്, ഓപ്ഷൻ സി കാർഷിക മേഖലയുടെ മൊത്തത്തിലുള്ള വികസനം. നിത്യഹരിത വിപ്ലവമാണ് നമ്മുടെ മനസ്സിൽ, അപ്പോൾ കാർഷിക മേഖലയാണ് ഓർമ്മ വരേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കാർഷിക മേഖലയുടെ മൊത്തത്തിലുള്ള വികസനം. യെസ്, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുൻപത്തെ വീഡിയോ, പാർട്ട് വൺ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ടും അത് കാണണം, കാരണം കുറേ വിപ്ലവങ്ങളെ പറ്റിയിട്ട് ആ വീഡിയോയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു നോട്ടായിട്ട് എല്ലാവരും തയ്യാറാക്കി വെച്ച് മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, താങ്ക് യു.